മോഹൻ സിത്താര. കോൾപ്പാടങ്ങൾ താരാട്ടുപാടുന്ന പെരുവല്ലൂരിൽ നിന്നും സ്വരകന്യകമാർ ശ്രുതിമീട്ടിയ സംഗീത ജന്മം. വയലിനിസ്റ്റും മ്യൂസിക് കണ്ടക്ടറുമൊക്കെയായി മലയാള ചലച്ചിത്ര ലോകത്തേക്ക് വലതുകാൽ വെച്ച മോഹനിലെ സംഗീത സംവിധായകന് അക്ഷരാർത്ഥത്തിൽ നവോദയമായി നവോദയയുടെ ഈ അഭ്രകാവ്യം. ക്ലാസും മാസും ഒരുപോലെ കൈയടിക്കുന്ന ചിത്രങ്ങളിൽ പാട്ടും പശ്ചാത്തല സംഗീതവും മാറി മാറി ഒഴുക്കിയ ആദ്യ നാളുകളിൽ തൊട്ടതിലേറെയും ഹിറ്റുകളായെങ്കിലും ഈ സൃഷ്ടാവിന്റെ പേര് പലപ്പോഴും ചലച്ചിത്ര പ്രണയികൾ അറിഞ്ഞതേയില്ല. അല്ലെങ്കിൽ അതെല്ലാം മറ്റു പലരുടെയുമാണെന്ന് പലരും വിശ്വസിച്ചുപോയി. പക്ഷേ ഒരിടത്തും ഇടിച്ചു കയറാൻ ഇഷ്ടപ്പെടാത്ത ആ മനുഷ്യൻ തന്റെ മൗലികമായ സംഗീതയാനത്തിൽ യാത്ര തുടരുക തന്നെയായിരുന്നു. ഒടുവിൽ മില്ലേനിയത്തിന്റെ തുടക്കത്തിൽ വർഷങ്ങളോളം നീണ്ടുനിന്ന മലയാള സിനിമയിലെ മോഹൻ പ്രഭാവത്തിന്റെ അതിഗംഭീരമായ ആരംഭം. നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീഴ്ചകൾ. ചലച്ചിത്ര സംഗീത വിപണിയിൽ പുത്തൻ സാമ്പത്തിക റെക്കോർഡുകൾ പിറന്ന അവസാന നാളുകൾ കൂടിയായിരുന്നു അക്കാലം. നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും. പാട്ടെഴുത്തുമായി കൂട്ടുചേർന്നത് തൃശൂരിന്റെ മറ്റൊരു മഹാപ്രതിഭയായതിനാൽ ആലേഖനമടക്കം പൂരനഗരിയിൽ പിറന്ന പുണ്യങ്ങൾ കൂടിയായിരുന്നു ആ പാട്ടുകാലം. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. സാക്ഷാൽ പത്മരാജന്റെ ക്ലാസിക് ചിത്രത്തിലെ അടക്കമുള്ള പശ്ചാത്തല സംഗീത വിന്യാസങ്ങൾ, തീം മ്യൂസിക്കിനാൽ ത്രസിപ്പിച്ച ചാണക്യൻ, സംസ്ഥാന പുരസ്കാരം സമ്മാനിക്കപ്പെട്ട സൂഫി പറഞ്ഞ കഥ, അതെ, മലയാള ചലച്ചിത്ര സംഗീത ലോകത്തെ ഈ മോഹഗീതങ്ങൾ അനന്യമാണ് എക്കാലത്തും. 4 പതിറ്റാണ്ട് പിന്നിടുന്ന ആ സംഗീത സഭയിലേക്ക് ജന്മനാടിന്റെ സ്നേഹാദരം.